നേരിട്ട് വാർക്കാം. നിങ്ങൾ പരസ്യം പറഞ്ഞിരിക്കുന്ന 30% നമ്മൾ ചിലവ് കുറയ്ക്കുകയാണ്. 6 ഇഞ്ച് കട്ടയ്ക്ക് വരുന്നത് 35 രൂപ. ഓക്കെ, വെറുതെ ആണി അടിച്ചേക്കുന്നതാണ്. വയറിങ്. നമസ്കാരം. വീട് നിർമ്മാണത്തിനായി ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വീട് നിർമ്മിക്കുന്ന കട്ടകൾ. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയുള്ള പുതിയൊരു കട്ടയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഇരിക്കുന്ന പ്രൊഡക്റ്റാണ് എം ബ്രിക്ക്. നിങ്ങൾ കാണുന്ന പോലെ ഇത് ലാറ്ററൈറ്റ് കല്ലല്ല, അതേസമയം ഇത് നമ്മുടെ കോൺക്രീറ്റ് കല്ലുമല്ല. എന്താണ് ഈ പ്രൊഡക്റ്റ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഞാൻ അജയ് ശങ്കർ, ഹോം ആൻഡ് കൊമേഴ്ഷ്യൽ ഇൻറ്റീരിയർ കൺസൾട്ടൻറ്റ്. ഡോക്ടർ ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അനുപേ, നമസ്കാരം. അതായത് നമ്മുടെ ഇവിടുന്ന് നമ്മുടെ കേരളത്തിലെടുത്ത് നോക്കുവാണെങ്കിൽ വടക്കൻ സൈഡിലോട്ട് ഇതുപോലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് തെക്കോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാൽ തബൂക്ക് എന്ന് പറയുന്ന ഇഷ്ടിക കട്ട, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധാ കോൺക്രീറ്റ് ബ്ലോക്ക്, ഇത് രണ്ടുമാണ് ഉള്ളത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് എം ബ്രിക്ക്? നമ്മുടെ ഈ ബ്രിക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല തണുപ്പ് കിട്ടും. കസ്റ്റമറെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വെയിലത്ത് തന്നെ നമുക്ക് തൊട്ട് പറ്റും. കട്ടയിൽ നല്ല തണുപ്പുണ്ടാവും. ഇത്രയും ചൂടടിച്ച് ഈ വെയിലത്ത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ കട്ടയിൽ ഇപ്പോഴും നല്ല തണുപ്പുണ്ട്, നല്ല കൂളിംഗ് ആണ്. ഈ കൂളിംഗ് ആണ് കസ്റ്റമർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് പ്രൊഡക്ഷൻ? എങ്ങനെയാണ്? നമ്മുടെ വെട്ടുകല്ല് ലാറ്ററൈറ്റ്, ഇവിടുത്തെ ലാറ്ററൈറ്റിന് കട്ടി കുറവാണ്. അത് പൊടിച്ച് നമ്മുടെ ലാറ്ററൈറ്റ് മണ്ണിന് മണ്ണ് കട്ട് കുറവ്. അപ്പം ഈ ഭാഗത്ത് ഒരു പ്രത്യേകത, ഈ പറ മൊത്തം ലാറ്ററൈറ്റാണ്. ഇത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മൊത്തം ലാറ്ററൈറ്റാണ്, ഫുള്ള് ലാറ്ററൈറ്റാണ്. അപ്പോൾ ഈ ലാറ്ററൈറ്റ് നമ്മൾ എടുത്തിട്ട് പൊടിക്കും. നമ്മൾ ഒരു മെഷീനുണ്ട്, പൊടിക്കുന്ന മെഷീനുണ്ട്, പള്ള മെഷീൻ എന്ന് പറഞ്ഞാൽ. അതിൽ പൊടിച്ചതിന് ശേഷം രണ്ടാമത് മിക്സറിനകത്ത് സിമെൻറ്റോട് കൂടി മിക്സ് ചെയ്യും. ഒരു കിലോയ്ക്ക് ഒരു 50 കിലോയുടെ ഒരു ചാക്കിൽ നമ്മൾ 34 കട്ടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് 50 കിലോയുടെ സിമെൻറ്റ് ചാക്കിൽ 50 കിലോയുടെ സിമെൻറ്റ് ചാക്കിൽ 34 കട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത്രയും സിമെൻറ്റ് ചേർത്തിട്ടാണ് ഇത് വരുന്നത്. അത് അവിടുന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ താഴെ നമ്മൾ നമ്മുടെ ഇത് ഹൈഡ്രോളിക് പ്രഷറിൽ കംപ്രസ് ചെയ്യും. ഹൈഡ്രോളിക് മെഷീനാണ് കംപ്രസ് ചെയ്യുന്നത്. ഹൈഡ്രോളിക് മെഷീൻ എന്ന് വെച്ചാൽ 35 ടൺ വെയിറ്റിൽ കംപ്രസ് ചെയ്യണം. 200 ലിറ്റർ ഹൈഡ്രോളിക് ഓയിലുള്ള ടാങ്കാണ്. JCBയുടെ പോലും ഹൈഡ്രോളിക് ഓയിലിൻ്റെ ടാങ്ക് 40 ലിറ്റർ കപ്പാസിറ്റി, 60 ലിറ്റർ കപ്പാസിറ്റിയാണ്. നമ്മുടെ 200 ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. അത്രയും ഹൈഡ്രോളിക് പ്രഷർ വരുന്നുണ്ട്. അതിൽ തന്നെ 60 സെൻറ്റിമീറ്റർ കനത്തിലേക്കാണ് നമ്മൾ റോ മെറ്റീരിയൽ ഇട്ട് കൊടുക്കുന്നത്. മണ്ണും സിമെൻറ്റൂടെ മിക്സ് ചെയ്ത് 60 സെൻറ്റിമീറ്റർ കനത്തിലിട്ടിട്ട് അത് 30 സെൻറ്റിമീറ്റർ കനത്തിലേക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. 30 ടൺ വെയിറ്റിൽ പ്രസ് ചെയ്യുമ്പോൾ 30 സെൻറ്റിമീറ്റർ കനത്തിലേക്കാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ക്യൂറിങ് ടൈം എങ്ങനെയാണ്? ഇപ്പോൾ ഒരു കട്ടയായി സ്വാഭാവികമായിട്ടും അത് വരുന്ന ആ സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കല്ല. ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്? എപ്പോഴാണ് ഇത് നമുക്ക് ഇത്രയും സിമെൻറ്റ് ചേർന്നതുകൊണ്ട് തന്നെ നമ്മൾ 22 ദിവസമാണ് ഇതിൻ്റെ ക്യൂറിങ്. സാധാരണ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ആ ഒരു ടൈം പോലെ തന്നെ അത്രയും ദിവസം തന്നെ നമ്മൾ ക്യൂർ ചെയ്യും. ഈ വെച്ചേക്കുന്ന എല്ലാ കട്ടകളും തന്നെ നമ്മൾ ക്യൂറിങ്ങിന് വെച്ചേക്കുന്നതാണ്. ഇതിലെല്ലാം ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഈ ഡേറ്റിനനുസരിച്ചാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഇതിപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ കുറച്ച് മുന്നേ അനൂപ് പറഞ്ഞതുപോലെ ഈ സമയത്ത് ഇവിടെ തൊടുമ്പോഴും മുകളിൽ തൊടുമ്പോഴും ഒക്കെ ഇതിനൊരു തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കാനുള്ള സാധനം, ഇപ്പോൾ സിമെൻറ്റും ലാറ്ററൈറ്റും മിക്സ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. പൊതുവേ ഈ ലാറ്ററൈറ്റ് മണ്ണിലും ലാറ്ററൈറ്റ് കല്ലും, അപ്പോൾ വടക്കൻ കേരളത്തിൽ നമ്മുടെ തന്നെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ ലാറ്ററൈറ്റ് കട്ട എടുക്കുന്നത് ചെങ്കല്ല്, കണ്ണൂർ കല്ലുകളാണല്ലോ ഭയങ്കര ഫേമസ്. അപ്പോൾ അവർ പറയുന്നൊരു സാധനമുണ്ട്, ഇതിൻ്റെ ഉറപ്പ്. അത് നമ്മുടെ ഈ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്കിൻ്റെ ഉറപ്പിന് ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കോറികളൊന്നും നമ്മളിവിടെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാറില്ല, അങ്ങനെ നമുക്ക് കിട്ടാറുമില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒന്നാണ് ലാറ്ററൈറ്റ് മണ്ണിലുണ്ടാകുന്ന ചെതൽ, ടെർമൈറ്റ്. അതെങ്ങനെയാണ് ഇതിനകത്ത് അതിൻ്റെ ഒരു നമ്മുടെ ഈ പ്രോഡക്റ്റ് കണ്ടാൽ തന്നെ അറിയാം. ഇതിനകത്ത് ഓക്സിജൻ എന്ന് പറയുന്ന ഒരു ഗ്യാപ്പില്ല. സാധാരണ എല്ലാ ലാറ്ററൈറ്റിന് ഇടയ്ക്ക് ഓക്സിജൻ ഗ്യാപ്പ് ഉണ്ടാവും. ഓക്സിജൻ ഗ്യാപ്പ് ഉണ്ട്, അവിടെയാണ് ഇതിൻ്റെ എക്സ് ഇരുന്നിട്ട് അതിൽ നിന്നാണ് ചതിൽ വരുന്നത്. അതെ, നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ പൊടിച്ചിട്ട് ഇത് ഈ 60 സെൻറ്റിമീറ്റർ കനത്തിൽ മണ്ണിന് ശേഷം കംപ്രസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടാകുന്നില്ല. അപ്പം അതിനകത്ത് ഒരു കാരണവശാലും ഒരു ചതിലോ ഒരു വേറൊരു സാധനങ്ങളോ ഉണ്ടാവില്ല. ഇതിനകത്ത് ഒരു ചെറിയ തടിയുടെ കഷ്ണം ഇരുന്നെങ്കിൽ പോലും അതിന് മാറ്റം വരില്ല. പണ്ടൊക്കെ നമ്മൾ മുള ഉപയോഗിച്ചാണ് വാർത്തുകൊണ്ട്, സിമെൻറ്റിനകത്ത് മുള ഇട്ടിട്ടാണ് നമ്മൾ വാർത്തുകൊണ്ട്. അതിൽ പുറത്ത് കോണ്ടാക്ട് ഇല്ലാത്തത്തോളം കാലം ഇതിന് യാതൊന്നും സംഭവിക്കും. അതിന് ജീവിക്കാനായിട്ടുള്ള ഒരു സംഗതി ഇത് കൊടുക്കുന്നില്ല. യെസ്. ഇതിൻ്റെയൊക്കെ വെയിറ്റ്, സൈസ് അതെങ്ങനെയാണാവോ? ഇത് നമ്മൾ 30, 20, 20 അതായത് 8 ഇഞ്ച് കെട്ടാൻ നമ്മൾ പറയുന്ന ആ സൈസിലുള്ള കട്ടയുണ്ട്. പിന്നെ 30, 20, 15 6 ഇഞ്ച് കട്ട. ഇങ്ങനെ 2 സൈസിലാണ് നമ്മൾ മെയിനായിട്ട് കട്ടകൾ വരുന്നത് അല്ലേ? ഇതൊക്കെ എത്ര സൈസാണ് വരിക?
അത് 8 ഇഞ്ച് സൈസാണ്. ഇത് ഭയങ്കര കനമാട്ടോ. കനമുണ്ട്. അത് 24 കിലോ ഒരു കെട്ടാ. 24 കിലോ ഉണ്ട്. അപ്പുറം 6 ഇഞ്ച് വരുന്നുണ്ട്. അത് വരുന്നത് 17 കിലോ. നല്ല വെയിറ്റ് ഉള്ള സംഗതിയാണ്. വെയിറ്റിന് കുറവില്ല. അപ്പോൾ കംപ്രസീവ് സ്ട്രെങ്ത് ഒക്കെ എത്രയാണ് ഇപ്പോൾ? സ്ട്രെങ്ത് ഇതിന് വരുന്നത് നമ്മൾ ഈ കട്ടയാണ് ടെസ്റ്റ് ചെയ്തേക്കുന്നത്. ഏത് 6 ഇഞ്ച് കട്ട. നമ്മുടെ ഇവിടുത്തെ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ടെസ്റ്റിംഗ് സെൻ്ററാണ് RIT ലാബ്. അതെ, RIT ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് ഇന്നുണ്ടാക്കി. ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ലേ? ജസ്റ്റ് ക്യൂറിങ്ങിന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നത്തെ ഡേറ്റ് ആണ്. ഓക്കെ. ഇന്നത്തെ ഡേറ്റ് ആണ് 23. കംപ്രസീവ് സ്ട്രെങ്ത് ഇതിന് വരുന്നത് 7.16 ആണ് നമുക്ക്. അത് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ISO സ്റ്റാൻഡേർഡ് പ്രകാരം ലാറ്ററൈറ്റ് ബ്രിക്കിന് വേണ്ടതെന്ന് പറഞ്ഞാൽ 3.5 ആണ്. ISO സ്റ്റാൻഡേർഡ് പ്രകാരം 3.5 മതി. നമ്മുടെ ഇതിന് നേരെ ഇരട്ടിയുണ്ട്. 7.16. അത്രത്തോളം ഉണ്ടല്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് കെട്ടിപ്പോയി നേരിട്ട് വാർക്കാം. സാധാരണ എല്ലാ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രിക്കിനേക്കാളും ഉറപ്പ് കൂടുതലാണ്. അതായത് സിമെന്റ് ബ്ലോക്കിനേക്കാളും മറ്റുള്ള എല്ലാ ബ്രിക്കിനേക്കാളും ഉറപ്പ് കൂടുതലുള്ള പ്രൊഡക്റ്റാണ്. എൻ്റെ അടുത്ത് നിങ്ങളെ ഈ ഫോട്ടോ അയച്ചു തന്ന സമയത്തെ ഞാനിത് കാണുമ്പോഴത്തേക്കും ഇത് എക്സ്പോസ് ലാറ്ററൈറ്റ് പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനിത് ഒന്ന് സൂം ചെയ്ത് നോക്കി. പക്ഷേ നമ്മുടെ വാട്സപ്പ് ഫോട്ടോ ആയതുകൊണ്ട് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ലാറ്ററൈറ്റ് ബ്രിക്ക് എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതിനകത്ത് നിങ്ങൾ പരസ്യം പറഞ്ഞിരിക്കുന്ന 30% നമ്മുടെ ചിലവ് കുറയ്ക്കുകയാണ്. ചിലവ് എങ്ങനെ കുറയ്ക്കണേ? ചിലവ് നമുക്ക് ഇതിൻ്റെ കൃത്യമായ ആകൃതി ഉള്ളതുകൊണ്ട് നമുക്ക് പ്ലാസ്റ്ററിങ്ങിന് വലിയ ചിലവ്. ഇതെല്ലാം ഷേപ്പ് വളരെ ഇത് 35 ടൺ വെയിറ്റിൽ കംപ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. തന്നെ ഇതെല്ലാം കൃത്യമായ ആകൃതി. അത് പോളിഷ്ഡ് പോലെ ഏകദേശം. എന്നാൽ ഇതെല്ലാം സിമെന്റ് തേക്കാനും പറ്റും. ആ ഒരു ഗ്രിപ്പോട് കൂടി തന്നെ കൃത്യമായ ആകൃതിയുണ്ട്. സാധാരണ കട്ടകൾക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു പൊളവുണ്ടാവും. അപ്പം പല കട്ടയ്ക്കും പല സൈസായിരിക്കും. നമുക്കൊന്ന് ചെത്തി മിനുക്കേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ കൃത്യം സൈസായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാസ്റ്ററിങ്ങിന് വളരെയധികം ചിലവ് കുറച്ച് മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ വേറെ മെത്തേഡുണ്ട്. പ്ലാസ്റ്ററിങ് ഒഴിവായിക്കൊണ്ട് എക്സ്റ്റീരിയർ പുട്ടി ഇട്ടുകൊണ്ട് പെയിന്റ് അടിക്കാം. അപ്പം അങ്ങനെയാണ് ചിലവ് വളരെയധികം കുറയും. ഇനി ബാക്കി പിന്നെ ചിലവ് വളരെയധികം കുറയും. പിന്നെ വിലയിൽ നമുക്ക് സാധാരണ കട്ടകളൊക്കെ കുറവാണ്. ഇത് എത്ര റേറ്റ് വരും? ഞാൻ അതിലോട്ട് വരികയായിരുന്നു. റേറ്റ് എത്രയാണ് വരിക? നമ്മുടെ 6 ഇഞ്ച് കട്ടയ്ക്ക് വരുന്നത് 35 രൂപ. ഓക്കെ. 8 ഇഞ്ച് കട്ടയ്ക്ക് വരുന്നത് 45 രൂപ. ഇത് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനോട് ആഡ് ചെയ്ത് ഞാൻ ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇത് ഓക്കെ ആയിരിക്കും? കോട്ടയം ജില്ലയിൽ നിങ്ങളിത് എവിടെയൊക്കെ? ഇവിടുത്തെ പ്രൈസാണ്. ഇവിടുന്ന് വരുന്ന ട്രാൻസ്പോർട്ടേഷൻ വലിയ തുകയൊന്നും വരുന്നില്ല. തന്നെ ഇവിടുന്ന് റിട്ടേൺ വണ്ടികൾ എല്ലാ ഭാഗത്തേക്കും അവൈലബിൾ ആണ്. അപ്പം പിന്നെ അങ്ങനെ വരുമ്പോൾ പ്രോബ്ലം വരത്തില്ല. ഇത്രേ ഉള്ളൂ. എവിടെ അവൈലബിൾ ആണ് അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എക്സ്ട്രാ വരും. അതൊരു ചെറിയ തുക ചിലപ്പോൾ വരുമായിരിക്കും. ഇനി ടിപ്പർ പോലുള്ള ഇവിടെ നമ്മൾ ടിപ്പറയിലാണ് ഇത് കയറ്റി വിടുന്നത്. ടിപ്പറെ കയറ്റി വിട്ട് ഇവിടെ കൊണ്ട് ടിപ്പറയിൽ അൺലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അവർക്ക് അൺലോഡിങ് കോസ്റ്റ് വരുന്നില്ല. പിന്നെ അല്ലാതെ റിട്ടേൺ വണ്ടികൾ എന്ന് പറഞ്ഞാൽ മറ്റേ ലോറികൾ, തടി ലോറികൾ എന്തെങ്കിലും ആയിരിക്കും. അതിനൊപ്പം അൺലോഡിങ്ങിൻ്റെ ഒരു കോസ്റ്റ് കൂടെ അവർക്ക് വരുന്നുണ്ട്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആലപ്പുഴ കലവൂരിനൊക്കെ പോയിരുന്നു. അപ്പോൾ ഈ റേറ്റിലാണ് നമ്മൾ കൊടുത്തത് അല്ലേ? ഇതിപ്പോൾ റേറ്റ് ഇവിടുത്തെ റേറ്റിൽ കൊടുക്കുന്നു. ഇവിടുത്തെ കളത്തിലെ റേറ്റാണ് 45-35. റേറ്റ് പറയുമ്പോൾ ഞാൻ ഡേറ്റ് കൂടെ പറഞ്ഞേക്കാം. ഇന്ന് 24 തീയതിയാണ്, ഫെബ്രുവരി മാസമാണ് 2022. ഡേറ്റ് ചിലപ്പോൾ 1 മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞൊക്കെ ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ വില അനുസരിച്ച് റേറ്റ് മാറാം. അപ്പം നിങ്ങളുടെ ഓഫീസ് ഇതിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അതെ, ഓഫീസ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? നമ്മൾ സാധാരണ ഇതുപോലുള്ള ഇത് ചെയ്യുമ്പോഴത്തേക്ക് പലപ്പോഴും അത് ഭിത്തിയിലേക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പുറത്തെ ഭിത്തിയിലേക്ക് വരാം. ഞാൻ ആദ്യം ഇത് പറയണമെന്ന് വെച്ചിട്ടാണ് ആണി അടിക്കുന്നതിനെ കുറിച്ച് എല്ലാവർക്കും സംശയമുള്ള ഒരു ഭാഗമായിരിക്കും അത്. കാരണം നമ്മൾ സിമെന്റ് ബ്രിക്കല് ആണി അടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും കുറച്ച് സമയം ഊരിപ്പോരും. ബലം കുറവല്ലേ? അത് പിടിച്ചിരിക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ്. അതിനുവേണ്ടി നമ്മൾ ഇതുണ്ടോ, ഇത് വെറുതെ നമ്മുടെ കട്ടയിൽ വെറുതെ ആണി അടിച്ചേക്കുന്നതാണ്. വയറിങ് ഇതിങ്ങനെ പുറത്തോട് ചെയ്തിട്ട് കോൺക്രീറ്റ് ആണി തന്നെ കോൺക്രീറ്റ് ആണി ഇത് നമുക്ക് വലിച്ചു നോക്കാം. അതിനെ വലിച്ചു നോക്കിക്കോളൂ. അപ്പോൾ ആ ഒരു ഉറപ്പ്. അതായത് ഇത് വലിച്ചാലൊന്നും പോരത്തൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു ബലത്തിൽ ഇനിയിപ്പോൾ ഈ PVC പൊട്ടി പോന്നാലേ ഉള്ളൂ നല്ലോണം ബലത്തിൽ വലിച്ചു കഴിഞ്ഞാൽ. അല്ലാതെ ആണിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഈ വയറിംഗ് കൂടെ കണ്ടപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിപ്പോൾ നമ്മൾ പുറത്തൂടെ ഇട്ടിരിക്കുന്നത്, ഇത് കൺസീൽഡായിട്ട് ചെയ്തൂടെ? കൺസീൽഡായിട്ട് ചെയ്യാം. ഞാൻ കൺസീൽഡായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ കൺസീൽഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഈ ഒരു ഇത് കാണിക്കാൻ പറ്റില്ല. ഓഫീസ് എന്ന് പറഞ്ഞാൽ വരുന്നവർക്ക് ഡൗട്ടിനുള്ള ഒരു ഡെമോ ആയിരിക്കും. തീർച്ചയായും ഓഫീസിലാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇത് തന്നെയാണ് നിങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ അല്ലേ? കാരണം വരുന്നവർ ഇങ്ങനെ മെയിൻ ആയിട്ടുള്ള സംശയങ്ങൾ ഇതാണ്. ഇതിൽ ആണി അടിച്ചാൽ നിൽക്കുമോ, ഇതിൽ കൺസീൽ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമുക്ക് കൺസീൽ ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് ഒരു കട്ടയെടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിക്കും. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ആ കട്ടയ്ക്ക് എന്തേലും സ്ട്രെങ്ത് ഉണ്ട്, അതിനകത്ത് എന്തേലും ഗ്യാപ്പ് വല്ലതും ഉണ്ടോ, ഇതെല്ലാം ഇപ്പം ഞാൻ ക്ലെയിം ചെയ്ത എല്ലാം ഇതും അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ബ്രിക്ക് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ. ഈ ബ്രിക്ക് പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. നമുക്കിപ്പോഴേ ഇപ്പം നമ്മൾ അവിടെ വെച്ച് പറഞ്ഞാണ് ഇതിൻ്റെ ഒരു വേസ്റ്റേജ് എങ്ങനെയാണ്, അതായത് ഇപ്പോൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സിമ്പിളായിട്ട് പറഞ്ഞാൽ
ഈ ഒരു ഏരിയയിൽ നമ്മളിത് ഫില്ല് ചെയ്തേക്കുക. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണോ? ഇത് ഒരു 2 സെന്റിമീറ്റർ 3 സെന്റിമീറ്റർ കനത്തി വരെ ഇത് കട്ട് ചെയ്യാൻ പറ്റും. അത്രത്തോളം ചെറുതായിട്ട് വരെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിപ്പം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത സാധാരണ കട്ടകളുടെ ഇതിന് ബാക്കി ഫാം വേസ്റ്റ് ആയിരിക്കും. ഇതിന് അങ്ങനെ പോകത്തില്ല. ഇത് എങ്ങനെ കട്ട് ചെയ്യുന്നോ അതിന്റെ ബാക്കി നമുക്ക് അടുത്തടുത്ത് ഉപയോഗിക്കാം, യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അതായത് നിങ്ങൾക്ക് കട്ടയിൽ ഒരു വേസ്റ്റേജും വരത്തില്ല. നമ്മുടെ AC ബ്ലോക്ക് ഒക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മെത്തേഡാണ്, കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ബാക്കി ഒരുപാട് കട്ടകളിൽ ചെറിയ പീസുകളാണ്, അത്രയും ചെറിയ പീസുകൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിൽ ഞാനിപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, ഇപ്പോൾ ലാറ്ററൈറ്റ് കട്ട നമ്മൾ ചെയ്യുന്ന സമയത്ത് ലാറ്ററൈറ്റ് കല്ലുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ കല്ലുകൾക്കും ഒരുപോലെ സ്ട്രെങ്ത് ഒന്നും നമ്മൾ ടെസ്റ്റ് ചെയ്തല്ല പോകുന്നത്. കാര്യം അത് നാച്ചുറൽ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. അതെടുക്കുന്ന സമയത്ത് അത് കുഴിച്ചെടുക്കുന്നു, അവരത് വെട്ടി സൈസാക്കി നമുക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് ആ സ്ട്രെങ്ത് യൂണിഫോം ചെയ്യാൻ പറ്റുമോ? ഇതിലെന്ന് പറയാൻ നമ്മൾ സിമെന്റ് മിക്സ് ചെയ്യുന്നത് കൃത്യമായ അളവിലാണ്. ഒരു ചാക്ക് സിമെന്റിൽ 34 കട്ടയാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അല്ലേ? അപ്പോൾ ഈ 34 കട്ടയ്ക്കുള്ള ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇത്രയും സ്ട്രെങ്ത് ഉണ്ട്. കാരണം ഇതിൽ ലാറ്ററൈറ്റിനേക്കാൾ ഉപരിയായിട്ട് സ്ട്രെങ്ത് കൂട്ടുന്ന സാധനം സിമെന്റാണ്. ലാറ്ററൈറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു മെയിൻ കണ്ടന്റായിട്ട് നമ്മൾ വെച്ചേക്കുന്നത്. കാരണം ഈ തണുപ്പ് കിട്ടാനും ബാക്കിയുള്ള ലാറ്ററൈറ്റിന് എല്ലാ ഗുണങ്ങളും കിട്ടാനായിട്ട് നമ്മൾ ലാറ്ററൈറ്റ് ഉപയോഗിക്കുന്നു. സ്ട്രെങ്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് മെയിനായിട്ട് സിമെന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെങ്തിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു ഫുഡ് ഗ്രേഡ്, അതായത് നമുക്ക് എന്തെങ്കിലും ശ്വസിക്കുന്നതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയല്ലേ? അതെ. ഇതിനകത്ത് കാരണം വേറെ ഒരു കെമിക്കലും ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്ത് നാച്ചുറൽ ആയിട്ടുള്ള ലാറ്ററൈറ്റും പിന്നെ ആകെയുള്ള കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിമെന്റാണ്. സിമെന്റിൽ അതിനൊരു കെമിക്കൽസ് ഉണ്ട്, ശരിയാണ്. വേറെ ഒരു കെമിക്കൽസും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ ലാറ്ററൈറ്റ് കൊണ്ട് വീട് പണിയുമ്പോഴത്തേക്ക് ഏത് കട്ടയാണേലും അതിൻ്റെ ബേസ്മെൻറ്റ് സാധാരണ കെട്ടാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ലാറ്ററൈറ്റ് കല്ലെന്ന് പറയാൻ കാര്യം ഇതിൻ്റെ ഏകദേശം ഷേപ്പും ഇത് നമ്മുടെ ലാറ്ററൈറ്റ് കല്ല് തന്നെയാണ്. ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ലാറ്ററൈറ്റ് ആണ്. അതിൻ്റെ കൂടെ സിമെൻറ്റ് മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ചെറുതായി ചോദിക്കുന്നത്. ഇതിൻ്റെ ബേസ്മെൻറ്റ് നമുക്കതിൽ ചെയ്യാൻ സാധിക്കും. ഇത് ബേസ്മെൻറ്റ് ചെയ്തേക്കുന്നത് ഇത് 8 ഇഞ്ച് കല്ല് കൊണ്ട് നമ്മൾ ബേസ്മെൻറ്റ് ചെയ്തേക്കുന്നത്. ഇത് 8 ഇഞ്ച് ചെയ്തിരിക്കുന്നതാണ്. 8 ഇഞ്ച് ബേസ്മെൻറ്റ് ചെയ്തിട്ട് അതിനുശേഷം അതിന് മണ്ടക്കോട്ട് 6 ഇഞ്ച് കട്ടയ്ക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 6 ഇഞ്ച് കട്ട ഇപ്പോൾ അതിനകത്തൂടെ ചോദിക്കാം, നമുക്ക് ഈ ബേസ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും താഴെ ഭാഗത്തുനിന്ന് സാധാരണ ഈർപ്പം കയറാറുണ്ട്. ഇതിന് നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബ്രിക്ക് നമ്മൾ ലാബിൽ കൊണ്ട് ഇതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ റേറ്റ് ചെക്ക് ചെയ്തപ്പം 8.77 ആണ്. അതായത് ISO സ്റ്റാൻഡേർഡ് പ്രകാരം നമുക്ക് 12% വരെയാണ് ലാറ്ററൈറ്റ് കല്ലിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ പറയുന്നത്. അതുവരെ 12% വരെയുള്ള ബ്രിക്ക് കൊണ്ട് നമുക്ക് ബിൽഡിങ്സ് കൺസ്ട്രക്ഷൻ നടത്താൻ പറ്റും. നമ്മുടെ ഈ ബ്രിക്കിൻ്റെ പ്രത്യേകത ഇത് 8.77 ഉള്ളൂ. അതായത് ISO സ്റ്റാൻഡേർഡ് എല്ലാം തന്നെ മീറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്കിംഗ് സ്ട്രെങ്തിൽ മീറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്കിംഗ് സ്ട്രെങ്ത് ലാറ്ററൈറ്റിൻ്റെ പറയുന്നത് 3.5 ആണ്. നമുക്ക് വരുന്നത് 7.16 ആണ്. അതിൻ്റെ എല്ലാം ഡബിൾ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാത്തിനും കിട്ടുന്നുണ്ട്. ഇതിന് വെള്ളം വലിക്കുന്ന ശേഷി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമാതിരി വെള്ളത്തിൽ തന്നെ നമുക്കിത് കെട്ടിപ്പോകാവുന്നതാണ്, കുഴപ്പമില്ല. കാരണം ടെസ്റ്റ് റിപ്പോർട്ട് അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ഇനി മറ്റൊന്ന്, ഇപ്പോൾ ഇതിൻ്റെ 8ന്റെ മേളിൽ 6 ചെയ്തിരിക്കുന്നത്. അതെ, ഇതിലോട്ട് നമുക്ക് വാർക്കാമല്ലോ അല്ലേ? ഇതിൽ തീർച്ചയായിട്ടും വാർക്കാം. കാരണം ഇത് സാധാരണ ഉള്ള ബ്രിക്കിനേക്കാൾ ഉറപ്പ് കൂടുതലാണ്. ഇപ്പം നമ്മുടെ ഇവിടെ കോട്ടയം ജില്ലയിൽ അവൈലബിൾ ഉള്ള ഏറ്റവും കൂടുതൽ ഉറപ്പുള്ള ബ്രിക്ക് ഇത് തന്നെയാണ്. കാരണം വേറെ 7.16 ഉറപ്പുള്ള ബ്രിക്കുകൾ നമുക്ക് ഇഷ്ടിക വരുന്നുണ്ട്. ഏകദേശം നല്ല കംപ്രസീവ് സ്ട്രെങ്ത് ആണ്. കാരണം സിമെന്റ് ബ്ലോക്കിനേക്കാളൊക്കെ വളരെയധികം ഉറപ്പ് കൂടുതലാണ്. സിമെന്റ് ബ്ലോക്ക് ഒരു 4.5 മാക്സിമം 5 ആണ് വരുന്നത്. ഇതതിൻ്റെ ഒക്കെ കൂടുതൽ വരുന്നുണ്ട്. 7.16 ആണ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും പൊതുവേ അതിൻ്റെ ഒരു ബഡ്ജറ്റ് ഒരു പ്രധാന സംഗതി. ബഡ്ജറ്റ് പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ വീട് പണിയുക, കടക്കണിയിലേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു മെയിൻ പ്രശ്നം വരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഇതൊരു വലിയൊരു എന്താ പറയുക ആശ്വാസമാണ്. അതിൻ്റെ റീസൺ, ഒരു ലാറ്ററൈറ്റ് കല്ല് നമ്മുടെ നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ വരണമെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് നിന്നൊക്കെയാണ് ഒരു 70-75 രൂപ വരും. വരും. കണ്ണൂരിൽ നിന്നാണ് എനിക്ക് 90 രൂപയ്ക്ക് മുകളിൽ 90-95 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തൊരിടത്ത് എടുത്ത് 95 രൂപയ്ക്കാണ് അല്ലേ എടുത്തത്. അപ്പം അത്രയും വില വരുന്നുണ്ട്. ഇത് നമുക്ക് അതേ ക്വാളിറ്റി തന്നെ ഉണ്ട്. വെട്ടുകളിലെ എല്ലാ ക്വാളിറ്റീസും ഉണ്ട്. അത് നല്ല ഉറപ്പുമുണ്ട്. കാരണം സാധാരണ ബ്രിക്കിനേക്കാൾ കൂടിയ ഉറപ്പുമുണ്ട്. അതായത് വെട്ടുകല്ലൊരു നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇതൊരു എഞ്ചിനീയർഡ് ബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഉറപ്പ് കൂടുതലാണ്. കാരണം വെട്ടുകല്ലെന്ന് പറഞ്ഞാൽ ആ ഒരു പറമ്പിൻ്റെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഉറപ്പ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ ഇത്ര സിമെന്റ് കൂടെ മിക്സ് ചെയ്തിട്ട് കംപ്രസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന് ഉറപ്പ് വളരെ നമ്മൾ തന്നെ അതിന് ഉറപ്പ് കൊടുത്തുണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. വെട്ടുകളിൽ നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. ഇതിന് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇത്ര ഉറപ്പുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഗ്യാരണ്ടി കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അല്ലാതെ നമുക്കൊരു പ്രൊഡക്റ്റിന് നമ്മൾ ഇത് ചെയ്യുന്നതല്ലാതെ നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ലോ. അതായത് ചോദിക്കാൻ കാര്യം അത് ടൈലിനോ ഇങ്ങനെയുള്ള കട്ടയ്ക്കോ അങ്ങനെ ഒരു സംഭവം ചോദിക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കട്ടയുടെ സ്ട്രെങ്ത് ഒന്ന് പരീക്ഷിക്കാം. സാധാരണഗതിയിൽ സ്ട്രെങ്ത് പരീക്ഷിക്കാനായിട്ട് നമ്മൾ ആണി ഇടിക്കുകയോ അല്ലെങ്കിൽ ചുറ്റിയേക്ക് അടിക്കുകയോ ഒക്കെയാണ് ചെയ്യാറ്. പക്ഷേ നമുക്ക് അവിടെ ഒരു ഐറ്റം കിടപ്പുണ്ട്. നമ്മുടെ
ഈ വീഡിയോ എടുക്കുന്നിടത്ത് തന്നെ ഒരു വലിയ ടോറസ് വണ്ടി കിടപ്പുണ്ട്. ആ ടോറസ് വണ്ടി ഈ ഒരു കല്ലിന് മുകളിൽ നമുക്കൊന്ന് കയറ്റി നോക്കാം. ടോറസ് വണ്ടിയുടെയൊക്കെ വെയിറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. എനിക്ക് വണ്ടികളോട് വലിയ പ്രിയമൊന്നുമില്ല, അതായത് വണ്ടി ഭ്രാന്തനല്ല. അതുകൊണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ടോറസ് എന്നോ ടിപ്പറെന്നോ ഒക്കെ വിളിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ആ പേര് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് മുകളിലേക്ക് കയറ്റുകയാണ്. ഒരു മജാപ്പ സംഗതി അതിൻ്റെ മുകളിൽ കയറി സ്റ്റേ ചെയ്തിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അത്രയും വലിയ വണ്ടി, അത്രയും വെയിറ്റുള്ള വണ്ടി ആ ഒരു കട്ടയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്കിപ്പോൾ ഒരു കട്ടയുടെ മുകളിൽ വെയിറ്റ് ഇല്ലാത്ത, അതായത് ലോഡില്ലാത്ത ഒരു വണ്ടി കയറിയതാണ് നിങ്ങൾ കണ്ടത്. ലോഡില്ലാത്തൊരു വണ്ടി കയറുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇപ്പോൾ തന്നെ അതിൻ്റെ കംപ്രഷൻ സ്ട്രെങ്ത് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്കിത് അവിടെ തന്നെ ഒരു ലോഡ് ചെയ്ത വണ്ടി കിടപ്പുണ്ട്. ലോഡ് പോകാനായിട്ട് ലോഡ് ചെയ്ത് കെട്ടി നിർത്തിയൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. നമുക്ക് അതിൽ കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അത് കയറിയാലും പൊട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു കല്ലാണല്ലോ നമ്മൾ വെച്ചത്. ഇനി ഇതിൻ്റെ എഡ്ജിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് 2 കല്ല് വെച്ച് നോക്കാം. ഇതൊരു ചെറിയ പരീക്ഷണം മാത്രമാണ് കേട്ടോ. ഇതൊരു ആധികാരികമായിട്ട് നിങ്ങളെ കാണിച്ചു തരികയോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് അവിടെ അങ്ങനെ ഒരു ടൂൾ അന്നേരം ഉണ്ടായിരുന്നു. അതിലൊന്ന് കയറ്റി ഇറക്കി നോക്കുന്നു. അത് അനൂപിനോട് പറഞ്ഞപ്പോൾ അനൂപ് പറഞ്ഞു എന്നാലും ചേട്ടാ നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്നു. ഇത് കയറി നിൽക്കുന്നത് 14 ടൺ വെയിറ്റുള്ള ഒരു ലോഡാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത്, ഈ വണ്ടിക്ക് ഉള്ളിലുള്ളത്. അതാണ് നമ്മളിപ്പോൾ ഈ കല്ലിന് മുകളിലൂടെ കയറ്റി ഇറക്കാൻ പോകുന്നത്. വണ്ടി ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് എന്തുമാത്രം ഈ പരീക്ഷണം സക്സസ് ആവും നോക്കാം. കയറുമ്പം തന്നെ ഈ അതിൻ്റെ ടയറ് ഇത് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചേട്ടാ കുറച്ച് ആ നടുക്കോട്ട് നടുക്കോട്ട് ഇറക്കി നിർത്തുക. നമുക്കത് നടുക്കിലോട്ട് നിർത്താം, മനസ്സിലാവും. ഇപ്പം നിങ്ങൾ വണ്ടി കയറിയപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതിൻ്റെ എഡ്ജിൽ നിന്ന് ഇങ്ങനെ ഇത് ചെയ്താണ് കയറിയത്. അന്നേരം എഡ്ജിനൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും ലോഡുള്ള വണ്ടിയാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് സ്റ്റേ ചെയ്യിക്കാം. യെസ് ജസ്റ്റ് ഒരു പരീക്ഷണത്തിനായിട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഞാൻ പറഞ്ഞല്ലോ 2 വണ്ടി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് ഒന്ന് കാണിച്ചതാണ്. ഇതൊരു ഇന്നോവേഷൻ എന്ന് പറയുന്നത് പല ആൾക്കാർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് വീട് കെട്ടുന്ന സംഗതിയാണ്. ഇപ്പം നമ്മുടെ അടുത്ത് ഒരാളുടെ അടുത്ത് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയർ ചെയ്ത് വീബോർഡല്ല 7 കൊല്ലം മുന്നേ. അത് എനിക്ക് വേറെ ആൾക്കും സജസ്റ്റ് ചെയ്യാനോ അവർ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരതിനെ അംഗീകരിച്ചൊന്നും വരത്തില്ല. അപ്പം നമുക്കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് എന്ത് വേണേൽ ചെയ്യാമല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ക്വാളിറ്റി നമ്മൾ അതിനുവേണ്ടിയാണ് ഇത്രയും ടെസ്റ്റ് റിപ്പോർട്ട്സ് നമ്മളെടുക്കുന്നത്. കാരണം നമ്മുടെ കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച ലാബാണ് ലാബ്. അപ്പോൾ അവിടെ നമ്മൾ ഇത്രയും ടെസ്റ്റ് റിപ്പോർട്ട് എടുത്തതിൻ്റെ കാര്യം തന്നെ ഇതാണ്. കാരണം അവിടെ ആ ടെസ്റ്റ് റിപ്പോർട്ട് കൊണ്ട് ഏകദേശം 1 മാസത്തോളം സമയം എടുത്തു. ഈ കൊറോണ കാലമായതുകൊണ്ട് 1 മാസത്തോളം സമയം എടുത്തു. അപ്പോൾ അവരുടെ ഉറപ്പാണ് നമ്മളിപ്പോൾ കസ്റ്റമറിലേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം വീടുകൾ വരുന്നുണ്ട്. ഇതിപ്പം എല്ലാ ദിവസവും നനയ്ക്കണോ? ഇത് 22 ദിവസം അല്ല 21 ദിവസം എത്രയൊക്കെ 22 ദിവസം നമ്മളൊക്കെ ഇറങ്ങി അതിലൊരു 15 ദിവസം നമ്മൾ നനച്ചു കൊടുക്കണം അല്ലേ. ബാക്കി ഒരു 5 ദിവസം കൂടെ വെറുതെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ടിപ്പറയിൽ അൺലോഡ് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് നമ്മൾ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അതായത് ആദ്യ ദിവസങ്ങളൊക്കെ നമ്മൾ 3 തവണ തന്നെ നനയ്ക്കും. 3 തവണ നനയ്ക്കും. കാരണം ഈ മെയിനായിട്ട് എല്ലാവരും സംഭവിക്കുന്നതെന്ന് പറയുന്നത് നനയുടെ കുറവ് കൊണ്ടാണ് പ്രശ്നം വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് കട്ടയുടെ എണ്ണവും കുറവ് വരുമെന്ന് വിചാരിക്കും. കാര്യം അത്യാവശ്യം സൈസ് ഉണ്ട്. കട്ടയുടെ എണ്ണം വളരെ കുറവാണ്. 26 കട്ടയാണ് 8 ഇഞ്ച് കട്ട ഒരു ചാക്കയിൽ വരുന്നത്. ശരി ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വിശേഷങ്ങൾ. ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഒന്നാണ്, ഏത് വീഡിയോ ചെയ്താലും അതിനൊരു ഫോളോ അപ്പ് വീഡിയോ വരും എന്നതിനെക്കുറിച്ച്. കാരണം ഇതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ അതിലോട്ട് വരുന്നതാണ്. എപ്പോഴും ബഡ്ജറ്റ് പറയുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ബഡ്ജറ്റ് എന്ന് പറയാൻ നമുക്കൊരിക്കലും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറച്ചിട്ടുള്ള ബഡ്ജറ്റ് അല്ല. കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റ് എടുത്തോണ്ടല്ലോ. നമുക്കിപ്പോൾ ഒരു കട്ട കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന കട്ടയിലേക്ക് നമ്മൾ മാറുക. ഇന്റീരിയർ ചെയ്യുമ്പോഴും ഒക്കെ അങ്ങനെയാണ്, അതിന് പറ്റുന്ന പ്രൊഡക്റ്റിലേക്ക് നമ്മൾ മാറുക. കാരണം നമ്മൾ ലൈഫിൽ ഒരിക്കലേ ഉള്ളൂ വീട് പണിയുന്നത്. അതെ. അപ്പോൾ നമ്മൾ ആ ഒരു ക്വാളിറ്റിയാണ് നോക്കുന്നത്. കറക്റ്റ്. എല്ലാവർക്കും ആ ഒരു കൺസേൺ ആണ് ഇപ്പോൾ ഉള്ളത്. ആളുകളെല്ലാം തന്നെ അവരുടെ ക്വാളിറ്റി നോക്കിക്കൊണ്ടാണ്, അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ അംബിഷനാണ് ഒരു വീടെന്ന് പറയുന്നത്. അത് നോക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിലോട്ട് തന്നെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നമ്മുടെ ഫോളോ വീഡിയോ തീർച്ചയായിട്ടും വരും. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ്, അവരുടെ പ്രസ്ഥാനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സർവീസ് ഓൾ കേരള അവൈലബിൾ ആണ്. എവിടെ വേണേൽ സാധനം എത്തിച്ചു തരും. ട്രാൻസ്പോർട്ടേഷന് ഒരു കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിന് നമ്മുടെ അടുത്ത ഫോളോ അപ്പ് വീഡിയോ വരുന്നവരേക്കും വണക്കം. താങ്ക് യു. എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഏത് പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയാലും 100% അതിൻ്റെ ഫോളോ അപ്പ് വീഡിയോ വന്നിരിക്കും. 2 മാസം അല്ലെങ്കിൽ 3 മാസത്തിനകത്ത് നമുക്ക് ഇതിൻ്റെ ഫോളോ അപ്പ് വീഡിയോസും വരും. നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രധാനമായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. മറ്റേ മികച്ച വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്, ഡോക്ടർ ഇന്റീരിയർ.